നമസ്കാരം. ജാർഖണ്ഡിൽ 3 അനധികൃത ആയുധ ഫാക്ടറികൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഗിരിദി കൂടാതെ ധർബാദ്, ബൊക്കാറോ എന്നീ ജില്ലകളിലാണ് ഫാക്ടറികൾ കണ്ടെത്തിയത്. ജാർഖണ്ഡ്, കൊൽക്കത്ത ATS സംഘം സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് ഫാക്ടറികൾ കണ്ടെത്തിയത്. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള നിരവധി ആയുധ കള്ളക്കടത്തുകാർ ജാർഖണ്ഡിൽ ആയുധ ഫാക്ടറികൾ നടത്തുന്നുണ്ടെന്ന് ATSന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. ബംഗാളിലെ ആയുധ കള്ളക്കടത്തുകാരാണ് ഇവർക്ക് വേണ്ട ധനസഹായം നൽകുന്നതെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. ബീഹാറിലെ മുൻഗർ ജില്ലയിൽ നിന്നുമാണ് ആയുധ നിർമ്മാണത്തിനുള്ള ആളുകളെ ഏർപ്പെടുത്തിയത്. 9 mm പിസ്റ്റളുകൾ നിർമ്മിക്കാനാണ് തങ്ങളെ ജാർഖണ്ഡിലേക്ക് കൊണ്ടുവന്നതെന്നും പിടിയിലായ തൊഴിലാളികൾ പറയുന്നു. കഴിഞ്ഞ 1 വർഷത്തിനിടെ 500-ലധികം പിസ്റ്റളുകൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും അവർ പറയുന്നു. ഇവിടെ നിർമ്മിക്കുന്ന ആയുധങ്ങൾ ബീഹാർ, UP, പശ്ചിമ ബംഗാൾ എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലേക്കും കടത്തുന്നുണ്ടെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ഇത് വാങ്ങുന്നവരിൽ കുറ്റവാളികളും നക്സലേറ്റുകളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ആയുധം കടത്താൻ ഇവർ കോഡ് ഭാഷകളാണ് ഉപയോഗിക്കുന്നത്. റെയ്ഡിനിടെ കണ്ടെടുത്ത മൊബൈലുകൾ കൂടാതെ രാജാറാണി, സെക്സി എന്നിങ്ങനെ കോഡ് ഭാഷകളിലാണ് ആയുധങ്ങൾ പരാമർശിച്ചിട്ടുള്ളത്. ആയുധ കടത്തുകാരുടെ പേരും ഇതുപോലെ കോഡ് ഭാഷകളിലാണ് സേവ് ചെയ്തിരിക്കുന്നതെന്നും ATS ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമാക്കി. ആയുധക്കടത്തുകാർ ഇതിന്റെ നിർമ്മാണം, പണമിടപാടുകൾ, ആയുധക്കടത്ത് ഇതിനെല്ലാം ടെലിഗ്രാം, ജംഗി തുടങ്ങിയ ആപ്പുകളാണ് ഉപയോഗിക്കുന്നതെന്നും ജാർഖണ്ഡ് ATS അന്വേഷണത്തിൽ കണ്ടെത്തി. ജാർഖണ്ഡിൽ നിർമ്മിക്കുന്ന ആയുധങ്ങൾ യഥാർത്ഥ പിസ്റ്റളുകളെ മറികടക്കുന്ന തരത്തിലുള്ളതാണ്. രൂപകൽപ്പനയും മികച്ച നിർമ്മാണവും കാരണം ഇതിന് ആവശ്യക്കാർ ഏറെയാണ്. ഇത് നിർമ്മിക്കുന്ന 9 mm പിസ്റ്റളുകൾ മെയ്ഡ് ഇൻ റഷ്യ എന്നോ യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്ക എന്നോ ടാഗ് ഉപയോഗിച്ചാണ് വിൽക്കുന്നത്. ഈ പിസ്റ്റളുകൾക്ക് 50,000 മുതൽ 5 ലക്ഷം വരെയാണ് വില. കഴിഞ്ഞ 3 മാസമായി പശ്ചിമ ബംഗാളിലെയും ജാർഖണ്ഡിലെയും ATS സംഘങ്ങൾ അനധികൃത ആയുധങ്ങൾ നിർമ്മിക്കുന്ന ശൃംഖലയെ കണ്ടെത്തുന്നതിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നാണ് ATSന്റെ തലവൻ ഋഷഭ് ധാ പറയുന്നത്. കൊൽക്കത്തയിലും ജാർഖണ്ഡിലും ഇതിനു മുമ്പ് ATS സംഘം റെയ്ഡുകൾ നടത്തിയിരുന്നു. മെയ് 28-ന് ധൻബാദിൽ ഒരു അനധികൃത ആയുധ ഫാക്ടറി കണ്ടെത്തിയതിനാൽ അതിൽ 4 തൊഴിലാളികൾ ഉൾപ്പെടെ 5 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് തത്തമൈ TV.